ബിജെപിയുടെ ലക്ഷ്യം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരുപക്ഷെ ഇന്ന് രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏക ഭാരതമാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബിജെപിയുടെ സ്ഥാപക ദിനത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ആഗോളതലത്തിൽ ഭാരതത്തെ മുന്നിലെത്തിക്കുക എന്നതായിരിക്കണം ഓരോ പ്രവർത്തകരുടെയും ലക്ഷ്യമെന്നും സർക്കാർ പ്രവർത്തിക്കുന്നത് രാജ്യ താല്പര്യം മുൻനിർത്തിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കയറ്റുമതിയിൽ $400 ബില്യൺ എന്ന ലക്ഷ്യം കൈവരിച്ചുവെന്നും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ മികച്ച വളർച്ചയാണ് BJP കാഴ്ചവെച്ചതെന്നാണ് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടത്. രാജ്യ താല്പര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. യാതൊരു ഭയവും സമ്മർദ്ദവുമില്ലാതെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുന്ന ഒരു ഇന്ത്യയാണ് ഇന്ന് ലോകത്തിന് മുന്നിലുള്ളത്. ലോകം മുഴുവൻ രണ്ട് എതിരാളികളായി വിഭജിക്കുമ്പോൾ മനുഷ്യത്വത്തെക്കുറിച്ച് ഉറച്ചു സംസാരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യയെന്നും അങ്ങനെയാണ് ഇന്ത്യയെ കാണുന്നത് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് പല കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ഒന്ന്, BJPയുടെ ലക്ഷ്യം ഇന്ത്യയെ മുന്നിലെത്തിക്കുക എന്നതിന് തന്നെയാണ്. അതിന് തുറന്ന് സമ്മതിച്ചില്ലെങ്കിലും BJP പിന്തുടരുന്നത് സത്യത്തിൽ ഒരു ചൈനീസ് മാതൃകയാണ്. ചൈന കമ്മ്യൂണിസ്റ്റ് ചൈനയായി മാറിയതിനു ശേഷം എങ്ങനെയാണോ ചൈനയെ ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ മാതൃകയിൽ തന്നെ ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ ഒന്നാമതെത്തിക്കുക എന്നൊരു ദൗത്യമാണ് തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് നരേന്ദ്രമോദി വ്യക്തമാക്കുന്നത്. ചൈനയിൽ ഏകാധിപത്യ സമ്പ്രദായത്തിലൂന്നിയ ഒരു ഭരണ സംവിധാനമാണെങ്കിൽ ഇന്ത്യയിൽ ജനാധിപത്യമുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ ലക്ഷ്യം ഇതുപോലെ തുടരണമെങ്കിൽ ജനങ്ങളുടെ പിന്തുണ കൂടി ആവശ്യമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അർത്ഥശങ്കയ്ക്കിടയില്ലാതെയാണ് ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏക ഭാരതമാണ് തന്റെ ലക്ഷ്യമെന്ന്. ഈ ഏക ഭാരതത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. ഏക ഭാരതം എന്നതുകൊണ്ട് മോദി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്നത്തെ ഇന്ത്യയെ ഒത്തൊരുമയോടെ കൊണ്ടുപോവുക എന്നതാണോ? അതല്ലെങ്കിൽ ഏക സിവിൽ പോലെയുള്ള പദ്ധതികൾ നടപ്പാക്കി ഇന്ത്യൻ ജനതയെ കൂടുതൽ ഒന്നിപ്പിച്ചു നിർത്തി എല്ലാത്തിനും ഒരേ വ്യവസ്ഥ നടപ്പാക്കുകയാണോ? അതുമല്ലെങ്കിൽ പണ്ട് ഇന്ത്യയുടെ അല്ലെങ്കിൽ പൂർവ്വഭാരതത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളെ പിടിച്ചെടുത്ത് ഇന്ത്യയുടെ ഭാഗമാക്കും എന്നെങ്കിലും എന്ന സൂചനയാണോ? നമുക്കറിയാം, ഗിൽജിത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഈ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുമ്പോഴാണ് ഏക ഭാരതം എന്ന സങ്കല്പം പൂർത്തിയാവുന്നത്. മോദിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിൽ അത്തരമൊരു ലക്ഷ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? എന്തായാലും സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി മാറുകയാണ് മോദിയുടെ ഏക ഭാരതം ശക്ത ഭാരതം എന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ്.